എന്തൊക്കെയുണ്ട് മിന്നു? ഞാൻ കുറച്ചു ദിവസമായിട്ട് പറയണമെന്ന് വിചാരിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, നീ ഇങ്ങനെ ഇളം കൊമ്പിൽ കൂട് വച്ചാൽ കാറ്റത്ത് പറന്നു പോവില്ലയോ? എത്ര തവണയായി കൂട് മാറ്റി മാറ്റി നിർമ്മിക്കുന്നു. ഞങ്ങൾ പണ്ട് മുതൽക്കേ ഇങ്ങനെയാണ് കൂട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാറ്റത്തും മറ്റും ചിലപ്പോൾ കൂട് ആകെ തകർന്നു പോകും. പക്ഷേ അതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നുമില്ല. കാരണം ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ലല്ലോ. ഇന്നോ നീ എന്താണ് പറയുന്നത്? ഞങ്ങളുടെ കൂട് നോക്കൂ, ആ വലിയ പനയുടെ തടിക്കുള്ളിലാണ്. ഒരു കാറ്റിനും മഴയ്ക്കും ഒന്നിനും തകർക്കാൻ കഴിയുന്നതല്ല ഞങ്ങളുടെ കൂട്. അതുപോലെ ആവണം കൂട് നിർമ്മിക്കാൻ, കേട്ടോ? അതിന് കുറച്ച് ബുദ്ധി പ്രയോഗിക്കണം. ബുദ്ധി ഉപയോഗിക്കാത്തതാണ് നിന്റെ പ്രശ്നം. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ശരി, ഞാൻ പോകുന്നു. അയ്യോ, ഇതെന്തായി കാണുന്നത്? നീയും ആ മിന്നുവിനെ പോലെ തന്നെ ആണല്ലോ കൂട് നിർമ്മിക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ കൂട് നിർമ്മിക്കാനേ അറിയുള്ളൂ. എന്തൊരു കാറ്റ്! ഈ കാറ്റിന് ആ ചിന്നുവിന്റെയും മിന്നുവിന്റെയും കൂട് തകർന്നിട്ടുണ്ടാവും. ഞങ്ങളെ പോലെ ഇവർക്കൊന്നും ബുദ്ധിയില്ലല്ലോ. മഴ ഒരുവിധം പോയിരിക്കുന്നു. മെല്ലെ ഒന്ന് പുറത്തേക്ക് പറന്നു നോക്കാം. എന്തെങ്കിലും കഴിച്ചതിന് ശേഷം മടങ്ങി വരാം. ചിന്നു, നീ ഇങ്ങനെ ദുഃഖിച്ചത് കൊണ്ട് എന്താ കാര്യം? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ബുദ്ധിപൂർവം ഉറപ്പുള്ള കൂട് നിർമ്മിക്കണമെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. എന്ത് പറയാനാ ശൂലു? ഞങ്ങൾക്ക് ഇങ്ങനെ കൂട് നിർമ്മിക്കാനേ അറിയുള്ളൂ. ശരി, നാളെ കാണാം. ഞാൻ പോട്ടെ. ഇവിടെയൊന്നും വിറകിന് പറ്റിയ മരമൊന്നും കാണുന്നില്ലല്ലോ. ഏതായാലും കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഇതൊരു പനയാണല്ലോ. ഇത് മുറിച്ചാൽ ചിലപ്പോ ഒരു മാസത്തേക്കുള്ള വിറക് കിട്ടും. ഏതായാലും ഇത് വെട്ടുക തന്നെ. അയ്യോ, എന്റെ കൂട്, എന്റെ കുഞ്ഞുങ്ങൾ! അയ്യോ! എന്താ പറ്റിച്ചോരോ? പറയൂ. എന്റെ കൂട് ആ ക്രൂരൻ നശിപ്പിച്ചു. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ശൂലു, നീ സങ്കടപ്പെടരുത്. ഇതൊക്കെ വിധിയാണ്. ആപത്ത് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതെ, ഒരിക്കലും നമ്മൾ ആരെയും കളിയാക്കരുത്. അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല, അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല. അപ്പൂപ്പൻ താടി പറക്കും കാട്ടിൽ മഞ്ചാടി മുത്തം നേടുക്കാനായി. കൂട്ടരോടൊന്നിച്ചു കൂടാമോ? അണ്ണാറക്കണ്ണാ പോരാമോ? കാട്ടാറിൽ നീന്തി കുളിച്ചിടാം, വള്ളിയൂഞ്ഞാലിലാടിയിടാം. അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല.
പൊൻകതിർ കൊത്തിപ്പാറും പുന്നാരത്തത്തെ കാണാം. പാട്ടുപാടാം, കഥ പറയാം, നമുക്കൊന്നായി രസിച്ചിടാം. അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല, അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല. അപ്പൂപ്പൻ താടി പറക്കും കാട്ടിൽ മഞ്ചാടി മുത്തം നേടുക്കാനായി. കൂട്ടരോടൊന്നിച്ചു കൂടാമോ, അണ്ണാറക്കണ്ണാ പോരാമോ? കാട്ടാറിൽ നീന്തി കുളിച്ചിടാം, വള്ളിയൂഞ്ഞാലിലാടിയിടാം. അത്തിമരക്കൊമ്പിൽ നിന്നും മെല്ലെ തുള്ളിക്കളിക്കുന്ന പൂവാല. ചിറകുകൾ നീട്ടിവിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടിവിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. മാറിവില്ലിന്നഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം, മാറിവില്ലിന്നഴകു തരും പൂങ്കിനാക്കൾ കണ്ടുവരാം. ഒരു താമര പൂങ്കാവനം നീരിൽ കണ്ടിടാം. സ്വർണ്ണച്ചിറകുകൾ നീട്ടിവിടർത്തി വാനിൽ പറക്കാം, വർണ്ണക്കാഴ്ചകൾ കണ്ടു രസിച്ചൊന്നാടിടാം. ആകാശക്കോട്ടതൻ വാതിൽ തുറന്നിടാം, താരാഗണങ്ങളെ നേരിൽ കണ്ടിടാം. ആകാശക്കോട്ടതൻ വാതിൽ തുറന്നിടാം, താരാഗണങ്ങളെ നേരിൽ കണ്ടിടാം. സുഖമേറും കാഴ്ചകൾ വേണ്ടത്ര കണ്ടു നാം, വിടരുന്ന പൂ